ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു പായസം റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസം റെസിപ്പിയാണ്. പാൽപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ജന്മാഷ്ടമിയൊക്കെ വരികയല്ലേ, അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ പായസം റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാൽപ്പായസം റെസിപ്പിയാണിത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പായസം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തത്. ഞാനെടുത്തത് ബിരിയാണി അല്ലെങ്കിൽ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന നേരിയ അരിയില്ലേ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കലരി വെച്ചും ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അരി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് കുക്കറിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇവിടെ പാല് ഞാൻ ചൂടാകാൻ വച്ചിട്ടുണ്ട്. 1.5 ലിറ്റർ പാലാണ് പായസം ഉണ്ടാക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിൽ വരുന്നത് വരെ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചൂടാക്കിയ പാല് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളുണ്ട്, അതൊന്ന് ചൂടായി വരുമ്പോൾ അതൊക്കെ മാറിക്കിട്ടും. പഞ്ചസാര ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഒന്ന് നന്നായി തിളച്ച ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടുന്നത് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ പഞ്ചസാര ഇട്ട ശേഷം ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 3-4 ഏലക്ക ഇതിലേക്ക് പൊടിച്ച് ചേർക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിങ്ങയും വറുത്തത് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നു. അണ്ടിപ്പരിപ്പിൻ്റെ നിറം മാറി വരുമ്പോൾ അതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ കൂടുതൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതൊന്ന് പായസത്തിലേക്ക് ചേർക്കാം. ഞാനിത് പായസത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനാബിൾ ചെയ്യണം. എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.